വെൽക്കം ബാക്ക്. നമ്മുടെ സ്കിന്ന് നോർമലി മേക്കപ്പ് യൂസ് ചെയ്യാണ്ട് ബ്ലഷ് ഒന്നും യൂസ് ചെയ്യാണ്ട് നോർമലായിട്ടൊരു ഹോം റെമഡീസ് ഉപയോഗിച്ച് നമുക്കൊരു പിങ്കിഷ് ഗ്ലോ കിട്ടാനുള്ളൊരു നൈറ്റ് ക്രീം നമുക്ക് പ്രിപ്പയർ ചെയ്താലോ. അതിന് ഫസ്റ്റ് വേണ്ടത് ഈ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. ഇതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഓൾമോസ്റ്റ് ആൾക്കാർക്കും അറിയാവുന്നതായിരിക്കും. അതുപോലെ തന്നെ അതിനോടൊപ്പം നമുക്ക് വേണ്ടത് കുറച്ച് റോസ് വാട്ടറും പിന്നെ അലോയിവെറ ജെല്ലും ആണ് വേണ്ടത്. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള എന്താണ് ബീട്രൂട്ട് ജ്യൂസ്. അല്പം ബീട്രൂട്ട് ജ്യൂസും കൂടി നമുക്കിതിന് ആവശ്യമായിട്ടുണ്ട്. സോ ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്ന വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ആകട്ടെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉള്ളതും നമ്മുടെ സ്കിന്നിനെ കൂടുതൽ മോയ്സ്ചറൈസ് ആക്കുകയും നമ്മുടെ പിഗ്മെൻറ്റേഷനും റിങ്കിൾസും ഒക്കെ കുറയ്ക്കുന്ന ഒന്നാണ്. അത് മാത്രമല്ല ഇത് ആൻറ്റി ഏജിങ് ബെനിഫിറ്റ്സ് നമ്മുടെ ഈ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളിനുണ്ട്. സോ നമുക്കിതിൽ ഈ ഒരു റെമഡി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്ക് കുറച്ച് അലോയിവെറ ജെൽ എടുക്കാം. ഞാനിവിടെ 2 സ്പൂൺ അലോയിവെറ ജെല്ലാണ് എടുത്തിട്ടുള്ളത്. അലോയിവെറ ജെല്ലിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത് സൺബേൺസ് ഹീൽ ചെയ്യുകയും നമ്മുടെ ഫേസ് കൂടുതൽ ഹൈഡ്രേറ്റ് ആക്കി വെക്കുകയും ഫേസിലെ മോയ്സ്ചർ കോണ്ടന്റ് നിലനിർത്തുകയും ആൻറ്റി ഏജിങ് എഫക്റ്റും പിന്നെ കൊളാജൻ്റെ പ്രൊഡക്ഷൻ ബൂസ്റ്റ് ചെയ്യുകയും ബ്രേക്ക് ഔട്ടൊക്കെ പ്രിവെൻറ്റ് ചെയ്യുകയും അത് മാത്രമല്ല കണ്ണിന് ചുറ്റുമുള്ള ഡാർക്ക് സർക്കിൾസും പഫിൻസും ഒക്കെ റെഡ്യൂസ് ചെയ്യുകയും ചെയ്യുന്നു. സോ ഈ ഒരു അലോയിവെറ ജെല്ലിലേക്ക് 2 സ്പൂൺ ബീട്രൂട്ട് ജ്യൂസ് ആഡ് ചെയ്യുക. ഇതിപ്പോൾ 2 സ്പൂൺ അലോയിവെറ ജെല്ലിന് 2 സ്പൂൺ ബീട്രൂട്ട് ജ്യൂസാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഈ ബീട്രൂട്ട് ജ്യൂസിൽ കുറച്ച് വാട്ടർ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വാട്ടർ ആഡ് ചെയ്യാതെയും ഇത് ഉണ്ടാക്കാം. സോ അതിലേക്ക് ഒരു 4 വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ 2 സ്പൂൺ അളവിനാണ് ഈ ഒരു 4 ക്യാപ്സ്യൂൾസ് പറയുന്നത്. ആൻഡ് ബീട്രൂട്ട് ജ്യൂസിൻ്റെ ഒരു ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും ഓൾമോസ്റ്റ് ആൾക്കാർക്ക്. നമ്മുടെ സ്കിന്ന് ഹൈഡ്രേറ്റ് ചെയ്യുകയും കൂടുതൽ ബ്രൈറ്റൻ ചെയ്യുകയും നമ്മുടെ സ്കിന്നിനെ കൂടുതൽ സ്മൂത്ത് ആക്കുകയും പിന്നെ ഡാർക്ക് സ്പോട്ടൊക്കെ ഫെയ്ഡ് ചെയ്യുകയും ഇത് മാത്രമല്ല ഇതൊരു ആൻറ്റി ഓക്സിഡൻറ്റ് പ്രൊട്ടക്ഷൻ നമുക്ക് തരികയും ചെയ്യുന്നു. പിന്നെ നമ്മുടെ ഡാർക്ക് സർക്കിൾസ് ഒക്കെ റെഡ്യൂസ് ചെയ്യുകയും ഡൾനെസ് ഒക്കെ മാറ്റുകയും ആക്നെ ആൻഡ് പിമ്പിൾസ് ഒക്കെ വരാതെ നോക്കുകയും സ്കിൻ ബ്രൈറ്റൻ ചെയ്യുകയും ചെയ്യുന്നു. ഇതിനൊക്കെ പുറമെ ഒരു പിങ്കിഷ് ഗ്ലോയും കൂടി ബീട്രൂട്ട് ജ്യൂസ് തരുന്നുണ്ട്. സോ 2 സ്പൂൺ അലോയിവെറ ജെല്ലാണ് എടുക്കുന്നതെങ്കിൽ അതുപോലെ തന്നെ 2 സ്പൂൺ ബീട്രൂട്ട് ജ്യൂസും എടുക്കുക. ഇതിന് 4 വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾസ് ആണ് ആഡ് ചെയ്യേണ്ടത്. ഈവൻ 4 ക്യാപ്സ്യൂൾസ് ഇല്ലെങ്കിൽ 2 ക്യാപ്സ്യൂൾസ് ആഡ് ചെയ്താൽ മതിയാകും. അതിന് പകരം എക്സ്ട്രാ ഹണി ആഡ് ചെയ്യാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ അല്പം റോസ് വാട്ടറും കൂടി ആഡ് ചെയ്യണം. ഞാൻ ഈ വീഡിയോയിൽ റോസ് വാട്ടർ ആഡ് ചെയ്യുന്നത് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. സോ റോസ് വാട്ടറും കൂടി അല്പം ആഡ് ചെയ്തതിന് ശേഷം ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ആ റോസ് വാട്ടറും കൂടി ആഡ് ചെയ്യുമ്പോൾ നല്ലൊരു ഗുഡ് സ്മെല്ലും കൂടി ഇതിന് നമുക്ക് കിട്ടുന്നതായിരിക്കും. സോ ഈ ഒരു 4 ഇൻഗ്രീഡിയൻസും ആഡ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ആൻഡ് ഇത് മിക്സ് ചെയ്യുന്നതനുസരിച്ച് നല്ലൊരു ക്രീമി കൺസിസ്റ്റൻസിയിൽ ഈ ഒരു ക്രീം കിട്ടുന്നതാണ്. ആൻഡ് ഞാൻ ഈ ബീട്രൂട്ട് ജ്യൂസിൽ അല്പം വെള്ളം ആഡ് ചെയ്തത് കൊണ്ട് ആ ചെറിയൊരു ലിക്വിഡ് ഫോമിലാണ് വന്നിരിക്കുന്നത്. സോ നമുക്ക് കുറച്ചുകൂടി ക്രീമി കൺസിസ്റ്റൻസിയിൽ വേണമെങ്കിൽ അല്പം കൂടി അലോയിവെറ ജെൽ ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്താൽ മതിയാകും. അങ്ങനെയാണെങ്കിൽ നല്ലൊരു ക്രീമി കൺസിസ്റ്റൻസിയിൽ കിട്ടുന്നതായിരിക്കും. ആൻഡ് ഇത് സ്റ്റോർ ചെയ്ത് വെക്കേണ്ടത് ഫ്രിഡ്ജിലാണ്. കാരണം ബീട്രൂട്ട് ജ്യൂസൊക്കെ ഉള്ളത് കൊണ്ട് ഫ്രിഡ്ജിൽ വേണം സ്റ്റോർ ചെയ്ത് വെക്കാൻ. സോ 1 വീക്ക് വരെ ഈ ഒരു ക്രീം ഇരിക്കുന്നതായിരിക്കും. ആൻഡ് പ്രിപ്പയർ ചെയ്യുമ്പോൾ ആ ഒരു ക്വാണ്ടിറ്റി അനുസരിച്ച് മാത്രം പ്രിപ്പയർ ചെയ്താൽ മതിയാകും. ഈ ഒരു നൈറ്റ് ക്രീം നൈറ്റ് ബിഫോർ ബെഡ്, അതായത് കിടക്കുന്നതിന് മുന്നേ ഫേസ് നല്ലതുപോലെ വാഷ് ചെയ്ത് അതിൻ്റെ വെറ്റ്നസ് മാറ്റിയതിന് ശേഷം നല്ല രീതിയിൽ അപ്ലൈ ചെയ്യുക. നമുക്ക് ഹാൻഡ്സിലൊക്കെ ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ചെറിയൊരു റെഡിഷ്നെസ് നമുക്ക് കാണാം. ഞാനിത് ഫസ്റ്റ് ഡേ അപ്ലൈ ചെയ്യുന്നതാണ്. ആഫ്റ്റർ 7 days ഇതിൻ്റെ ഒരു റിസൾട്ട് വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. സോ ബൈ.